ഹലോ അസ്സാം വലൈക്കും. ഹദീസ് കിച്ചൻ്റെ മറ്റൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ഈവനിങ് സ്നാക്കായിട്ടാണ്. കടലപ്പിട്ട് അല്ലെങ്കിൽ അണ്ടിപ്പിട്ട് എന്നൊക്കെ ഞങ്ങളവിടെ പറയും. അപ്പോൾ ഇത് കടലയിട്ടാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ കശുവണ്ടി ഉള്ളവർ ഒരുപാടുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. പകുതി കടല വെച്ചിട്ടും പകുതി അണ്ടിപ്പരിപ്പ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ വെള്ളം പാടില്ല. നമ്മുടെ ഒന്നിലും വെള്ളം പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒക്കെ ഡ്രൈ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് കുറച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. 200 ഗ്രാം ഉണ്ട്. അതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ട് കത്തി വെച്ചിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ അത് ഈത്തപ്പഴം കുരു കളഞ്ഞതാണ്. പിന്നെ 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ച തേങ്ങയാണ്. പിന്നെ കുറച്ച് നമ്മുടെ വീട്ടിൽ വെക്കുന്ന ചോറുണ്ടല്ലോ, അതന്നെ അത് കഴുകിയിട്ട് അരി വറുത്തിട്ടുള്ളതാണത്. അത്യാവശ്യം ഒരു 10 മിനിറ്റ് നേരം വറുത്താൽ അങ്ങനെ ആയി കിട്ടും. പിന്നെ കുറച്ച് കപ്പലണ്ടി, അതായത് അരക്കും കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കടല നന്നായിട്ട് ഒരു 15 മിനിറ്റ്, ഏകദേശം ഒരു 15 മിനിറ്റോളം ലോ ടു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വറുത്തെടുക്കുക. കൈ വെക്കാതെ വറുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ കടല ഒന്ന് പൊടിച്ചെടുക്കണം. അതേപോലെ നമ്മുടെ അരി ഒന്ന് പൊടിച്ചെടുക്കണം. അതേപോലെ ശർക്കര ഒന്ന് പൊടിച്ചെടുക്കണം. ശർക്കരയിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ. അപ്പോൾ ശർക്കര അവിടെ ഇവിടെ കടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതേപോലെ നമ്മുടെ ഈത്തപ്പഴം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം ചെറുതായിട്ട്. അതേപോലെ നമ്മുടെ തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഈയൊക്കെ പരിപാടികളാണ് ഇനിയുള്ളത്. അപ്പോൾ അതൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് കടല നമ്മൾ ക്രഷ് ചെയ്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടല നന്നായി ഫൈനായിട്ട് പൊടിയണം കേട്ടോ. പിന്നെ അതിലേക്ക് അരി വറുത്തത് പൊടിച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ള അടുത്ത എല്ലാ ക്വാണ്ടിറ്റിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ശർക്കരയുടെ അളവ് കുറക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഞാനിപ്പോൾ തേങ്ങയും ശർക്കരയും കൂടിയിട്ടാണ് ചതച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ശർക്കര ചിലപ്പോൾ പൊടിയാൻ പണിയാവും. അപ്പോൾ ഫസ്റ്റ് ഈത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈത്തപ്പഴത്തിന് മധുരം നോക്കിയതിന് ശേഷം നമുക്ക് ശർക്കര അതിനനുസരിച്ച് ചേർത്താൽ മതിയല്ലോ. അപ്പോൾ ഈത്തപ്പഴം കൂടുതൽ എടുക്കുമ്പോൾ ശർക്കര അധികം എടുക്കണ്ട, അതിൻ്റെ മധുരം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ തേങ്ങയും ശർക്കരയും കൂടിയിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അത് ഫുള്ളും ഇട്ട് കൊടുക്കണില്ല. ചേർത്ത് നോക്കിയതിൻ്റെ ശേഷം കുറേശ്ശെ ചേർത്തിട്ട് മധുരം നോക്കിയതിൻ്റെ ശേഷം ചേർക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ മധുരം കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോവും, കഴിക്കാൻ ഭയങ്കര പാടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ടീസ്പൂൺ വെച്ച് മിക്സ് ചെയ്താലൊന്നും റെഡി ആവില്ല. അപ്പോൾ ഞാൻ കൈ വെച്ച് തന്നെ കുഴക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബാക്കി കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, തേങ്ങയും ശർക്കരയും. ഇടയ്ക്കിടയ്ക്ക് മധുരം നോക്കണം കേട്ടോ, കൂടുതലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ നന്നായിട്ട് കുഴക്കണം കേട്ടോ. അവിടെ എല്ലാ ഭാഗത്തേക്കും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന എല്ലാ ശർക്കരയും തേങ്ങയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കുക എന്നുള്ള ഒരു ബോൾസാക്കി എടുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു നല്ല കുറച്ചൊരു വെള്ളം ഒരു ഇതായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഉണ്ടാക്കി എടുക്കാനുള്ള പാകമായിട്ടുണ്ടാവും. കാരണം തേങ്ങയും ശർക്കരയും ഈത്തപ്പഴം. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി തേങ്ങ ഒക്കെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കര മധുരം കുറവുണ്ടെങ്കിൽ ശർക്കര ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പൊട്ടിപ്പോവൊന്നുമില്ല നന്നായിട്ട്. അപ്പോൾ എല്ലാതും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 10-25 ഉണ്ടായിരുന്നു കേട്ടോ ഈ അളവിന്. അപ്പോൾ ഇത് ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് അടച്ചു വെക്കുക. ഏകദേശം ഒരു 2 ആഴ്ച മുതൽ 3 ആഴ്ച വരെയൊക്കെ ഇത് കേടരാതിരിക്കും. വെള്ളമൊന്നും തട്ടിക്കാതെ വെക്കണം കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പോൾ എന്നിട്ട് നല്ല അടപ്പുള്ളൊരു അടച്ചു വെക്കുക പാത്രത്തിൽ. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്തി ഈവനിങ് സ്നാക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല വെച്ചെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ഹദീസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.